സംസ്ഥാനത്തിന്റെ പുതിയ ചീഫ് സെക്രട്ടറിയായി വിശ്വാസ് മേത്തയെ നിയമിച്ചു. നിലവിൽ ആഭ്യന്തര വിജിലൻസ് സെക്രട്ടറിയാണ്. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. ടോം ജോസ് IAS ൽ വിരമിക്കുന്ന ഒഴിവിലേക്കാണ് തീരുമാനം. ഈ മാസം 31 ചുമതലയേൽക്കും. അഡീഷണൽ ചീഫ് സെക്രട്ടറി TK ജോസിനെ ആഭ്യന്തര വിജിലൻസ് സെക്രട്ടറിയായി നിയമിച്ചു. നിലവിലെ തിരുവനന്തപുരം കളക്ടർ കെ ഗോപാലകൃഷ്ണനെ മലപ്പുറത്തേക്ക് മാറ്റി. നവജ്യോത് സിംഗ് ഖോസയാണ് പുതിയ തിരുവനന്തപുരം ജില്ലാ കളക്ടർ. ഡോക്ടർ വി വേണുവിനെ ആസൂത്രണ ബോർഡ് സെക്രട്ടറിയായി നിയമിച്ചു. വി ജയതിലകാണ് പുതിയ റവന്യൂ സെക്രട്ടറി. ആലപ്പുഴ കളക്ടർ എം അഞ്ജനയെ കോട്ടയത്തേക്ക് സ്ഥലം മാറ്റി. കാർഷികോൽപ്പന്ന കമ്മീഷണറായി ഇഷിത റോയിയെ നിയമിച്ചു. ബി ദിലീപ് കുമാർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ദിലീപ്, ഭരണതലത്തിൽ കാര്യമായ മാറ്റങ്ങൾ തന്നെ വന്നിരിക്കുന്നു. മന്ത്രിസഭായോഗം അക്കാര്യത്തിൽ തീരുമാനം എടുത്തിരിക്കുന്നു. വിശ്വാസ് മേത്തയെ പുതിയ ചീഫ് സെക്രട്ടറിയാക്കിയിരിക്കുന്നു. എന്താണ് വിവരങ്ങൾ? റിജിത്ത്, സംസ്ഥാനത്ത് ഭരണതലത്തിൽ സമഗ്രമായ അഴിച്ചുപണിയാണ് നടത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ പുതിയ ചീഫ് സെക്രട്ടറിയായി വിശ്വാസ് മേത്തയെ നിയമിച്ചു. നിലവിലെ ചീഫ് സെക്രട്ടറി ടോം ജോസ് May 31 വിരമിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പുതിയ ചീഫ് സെക്രട്ടറിയായി ആഭ്യന്തര വകുപ്പിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയായ വിശ്വാസ് മേത്തയെ നിയമിച്ചത്. 1986 ബാച്ച് കേരള കേഡർ IAS ഉദ്യോഗസ്ഥനാണ് വിശ്വാസ് മേത്ത. രാജസ്ഥാൻ സ്വദേശിയാണ്. ഇദ്ദേഹത്തിന് മുകളിൽ സീനിയോറിറ്റിയുള്ള 3 പേർ കൂടി ഉണ്ടായിരുന്നു. ആനന്ദ് കുമാർ, ഇന്ദർജിത് സിംഗ് തുടങ്ങി 3 പേരാണ്. പക്ഷേ ഇവർ ഇപ്പോൾ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാണുള്ളത്. അവർ സംസ്ഥാനത്തേക്ക് കേരളത്തിലേക്ക് തിരിച്ചു വരാൻ താല്പര്യം കാണിച്ചില്ല. ഇതേ തുടർന്നാണ് ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയായ വിശ്വാസ് മേത്തയെ സംസ്ഥാന ചീഫ് സെക്രട്ടറിയായി നിയമിക്കുന്നതിന് മന്ത്രിസഭായോഗം തീരുമാനിച്ചത്. വിശ്വാസ് മേത്ത ചീഫ് സെക്രട്ടറിയാകുമ്പോൾ ആഭ്യന്തര വകുപ്പിൻ്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയായി നിലവിലെ പൊതുമരാമത്ത് സെക്രട്ടറി TK ജോസിനെ നിയമിക്കുന്നതിനാണ് മന്ത്രിസഭായോഗം തീരുമാനമെടുത്തിരിക്കുന്നത്. R ശ്രീലേഖയും ശങ്കർ റെഡ്ഡിയും DGP മാരായി സ്ഥാനക്കയറ്റം നൽകുന്നതിനും മന്ത്രിസഭായോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. R ശ്രീലേഖയാകും പുതിയ ഫയർഫോഴ്സ് മേധാവി. നിലവിലെ ഫയർഫോഴ്സ് മേധാവി ഹേമചന്ദ്രനും May 31 വിരമിക്കുകയാണ്. അതോടൊപ്പം ജേക്കബ് തോമസ് അദ്ദേഹവും May 31 വിരമിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ശങ്കർ റെഡ്ഡിക്കും R ശ്രീലേഖയ്ക്കും സ്ഥാനക്കയറ്റം നൽകുന്നത്. R ശ്രീലേഖ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി DGP പദവിയിലെത്തുന്ന വനിത കൂടിയാണ് എന്ന സവിശേഷതയുമുണ്ട്. നേരത്തെ തിരുവനന്തപുരം നഗരത്തിൽ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അരുവിക്കര ഡാം മുന്നറിയിപ്പില്ലാതെ തുറന്നുവിട്ടു എന്നാരോപിച്ച് തിരുവനന്തപുരം മേയർ കെ ശ്രീകുമാർ തിരുവനന്തപുരം ജില്ലാ കളക്ടർ കെ ഗോപാലകൃഷ്ണനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലാ കളക്ടർ കെ ഗോപാലകൃഷ്ണനെ മാറ്റുന്നതിന് മന്ത്രിസഭായോഗം തീരുമാനമെടുത്തിരിക്കുകയാണ്. മലപ്പുറത്തേക്കാണ് കെ ഗോപാലകൃഷ്ണനെ മാറ്റുന്നത്. നിലവിൽ മെഡിക്കൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ MD ആയിട്ടുള്ള നവജ്യോത് ഖോൽസയാകും ഇനി പുതിയ തിരുവനന്തപുരം ജില്ലാ കളക്ടർ. ആലപ്പുഴ ജില്ലാ കളക്ടർ M. അഞ്ജനയെ കോട്ടയത്തേക്ക് മാറ്റിയിട്ടുണ്ട്. കോട്ടയം ജില്ലാ കളക്ടർ വിരമിക്കുന്ന സാഹചര്യത്തിലാണ് ആലപ്പുഴ ജില്ലാ കളക്ടർ അഞ്ജനയെ കോട്ടയത്തേക്ക്. ദിലീപ് കുമാർ, മദ്യശാലകൾ നാളെ തുറക്കാനും ഒപ്പം പെയ്ഡ് ക്വാറന്റൈനിൽ ഇളവ് നൽകാനും അത്തരത്തിലുള്ള ചില സുപ്രധാനമായ തീരുമാനങ്ങളും ഇന്നത്തെ മന്ത്രിസഭായോഗത്തിലുണ്ടായല്ലോ. അത് സംബന്ധിച്ച വിവരങ്ങൾ കൂടി. റിജിത്ത്, വിദേശത്തു നിന്നും മടങ്ങിയെത്തുന്ന പ്രവാസികൾക്ക് 7 ദിവസം സർക്കാർ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ പെയ്ഡ് ക്വാറന്റൈൻ എന്ന നിർദ്ദേശമായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. കേന്ദ്ര സർക്കാർ നിർദ്ദേശത്തിൻ്റെ ചുവടുപിടിച്ചാണ് സംസ്ഥാനത്തും ഈ നിർദ്ദേശം നടപ്പാക്കിയെങ്കിലും വളരെ വലിയ തോതിൽ പാവപ്പെട്ടവർ, അതോടൊപ്പം തന്നെ തൊഴിൽരഹിതരായവർ, ഇവരൊക്കെ സംസ്ഥാനത്തേക്ക് മടങ്ങിയെത്തുകയാണ്. മറ്റു സംസ്ഥാനങ്ങളുടെ കാര്യത്തിലെ പോലെയല്ല, കേരളത്തെ സംബന്ധിച്ച് പ്രവാസികൾ സംസ്ഥാനത്തിൻ്റെ നട്ടെല്ലാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് സംസ്ഥാന മന്ത്രിസഭായോഗം ഇത്തരം ഈ മടങ്ങിയെത്തുന്ന പ്രവാസികളിൽ പാവപ്പെട്ടവർക്ക് ഇളവനുവദിക്കുന്നത് സംബന്ധിച്ച ഏകദേശ ധാരണ കൈക്കൊണ്ടത്. മുഖ്യമന്ത്രിയെ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നതിന് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി വൈകിട്ട് നടത്തുന്ന വാർത്താസമ്മേളനത്തിൽ ഇക്കാര്യം അറിയിക്കും എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. മറ്റൊന്ന്, സംസ്ഥാനത്തെ മദ്യവില്പന കേന്ദ്രങ്ങൾ നാളെ തുറക്കുകയാണ്. എക്സൈസ് മന്ത്രി TP രാമകൃഷ്ണൻ വൈകിട്ട് 3:30 മാധ്യമങ്ങളെ കാണുന്നുണ്ട്. മദ്യവില്പനയ്ക്കുള്ള BevQ മൊബൈൽ ആപ്പ് ഇന്ന് ഉച്ചയോടുകൂടി പ്രവർത്തന സജ്ജമാകും. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഇത് ഡൗൺലോഡ് ചെയ്യത്തക്ക വിധം ലഭ്യമാകും എന്നാണ് എക്സൈസ് വൃത്തങ്ങൾ പറയുന്നത്. റിജിത്ത്, ബി ദിലീപ് കുമാറാണ് മന്ത്രിസഭായോഗ തീരുമാനങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.